إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي.
إلهي أنت مقصودي ورضاك مطلوبي إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ നാഥനായ അല്ലാഹു എല്ലാത്തിൽ നിന്ന് അതെല്ലാം അല്ലാഹു ദൂരീകരിച്ചു തന്ന് ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും സമാധാനങ്ങളും എല്ലാ വിധേനയുള്ള ഖൈറുകളും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെയും പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ വിധേനയുള്ള ഖൈറുകളും ഞങ്ങളിലേക്ക് നീ അടുപ്പിച്ചു തരണേ അല്ലാഹ്.
ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ പങ്കെടുക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. അല്ലാ തമ്പുരാനെ, ഒരാളെയും നീ നിരാശപ്പെടുത്തരുതേ അല്ലാ. പടച്ച റബ്ബേ, ഒരാളെയും നീ നിരാശപ്പെടുത്തല്ല അല്ലാ. അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നീ അറിയുന്നവനാണ് റബ്ബേ. നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ സ്വാലിഹത്തുകളാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. പടച്ച റബ്ബേ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. പ്രവാസ ലോകത്തുമുണ്ട്, അതുപോലെ തന്നെ സ്വദേശത്തുമുണ്ട്, വിദേശത്തുമുണ്ട്. റഹ്മാനെ, എല്ലാവരുടെയും റഹ്മാനെ, അവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ അവരിലേക്ക് അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. വീടും പറമ്പും കച്ചവടത്തിനിട്ടേക്കുന്നവരുണ്ട് റബ്ബേ. അല്ലാ, അത് കച്ചവടമാക്കി നൽകണേ അല്ലാ. പടച്ച തമ്പുരാനെ, അല്ലാഹുവേ, പടച്ച റബ്ബേ, അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നവരുണ്ട്. അതിൽ ധാരാളമായി മത്സ്യങ്ങൾ നൽകണേ റഹ്മാനെ. വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെട്ടിരിക്കുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ആ തടസ്സങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. കേസുകളിൽ അവർക്ക് നീ ഉന്നതമായ വിജയങ്ങൾ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾ ഇഹത്തിലും പരത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ തങ്ങളെ ഒന്ന്, നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. ആ നബിത്തങ്ങളുടെ ജിവാറിൽ മദീനയിൽ എത്തിക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ അല്ലാ. കടബാധ്യതയെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അതിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ. റഹ്മാനെ, ആ വിശ്വാനുസരണം ഞങ്ങൾക്കൊക്കെ നൽകണേ അല്ലാ. പടച്ച റബ്ബേ, വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്. അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറ്റി അവരുടെ യാത്രകൾ നീ എളുപ്പത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ ഉപകാരപ്രദമായ നാഫിയായ ഇൽമു നൽകണേ അല്ലാ. നാഫിയായ ഇൽമു നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാ. ഒരാളെയും നിരാശപ്പെടുത്തരുതേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. അല്ലാഹുവേ, അങ്ങനെ തുടങ്ങി പല വിധേനയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ, എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സന്തോഷങ്ങൾ നിറഞ്ഞ ജീവിതം നൽകണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി വെക്കാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിച്ചവരുണ്ട്, സഹായിക്കുന്നവരുണ്ട് റബ്ബേ. നീ അവരെ സഹായിക്കണേ അല്ലാ. കച്ചവടങ്ങളിൽ, അതുപോലെ കമ്പനിയിൽ ജോലിയെടുക്കുന്നവർ, വാഹനങ്ങൾ ഓടിക്കുന്നവർ, അതുപോലെ റഹ്മാനെ, അങ്ങനെ പല വിധേനയുള്ള തൊഴിലെടുക്കുന്നവർ അല്ലാ, അവരുടെ ജോലികളിൽ അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ തട്ടല്ല റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد والآل أهل البيت سلم.